എല്ലാവർക്കും റിനാൻസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ വടയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിരുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചെമ്മീൻ വട തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു 1/2 കിലോ ചെമ്മീൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാനായി ഞാനിവിടെ 1 കപ്പ് തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 പച്ചമുളകും കുറച്ച് വേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ ചെമ്മീനും മസാലയും ഒരുമിച്ചാണ് അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. നമ്മുടെ മസാല ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ റെഡ് ചില്ലി ക്രഷ് ചെയ്ത് വെച്ചതും ചേർത്ത് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ബോൾസ് ആക്കി മാറ്റി വെക്കാം. എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്കൊരു പാൻ ചൂടാവാനായി വെക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസ് ആക്കി എടുത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയോ വെള്ളമോ ഒന്ന് തേച്ചതിന് ശേഷം ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ കയ്യിൽ ഓയിലൊന്നും തേച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ കൈയുടെ മേലെ ഒട്ടിപ്പിടിക്കും. അതിനാണ് നമ്മൾ ഇതുപോലെ ആക്കുന്നതിന്റെ മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ ഓയിൽ തേക്കുന്നത്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാതും ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ 2-3 തവണ തിരിച്ചിട്ടെടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. കുക്ക് ചെയ്യാത്ത ചെമ്മീനാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അത് കാരണമാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വട ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടും മറ്റത് പ്ലെയിൻ ആക്കിയിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഉള്ളൊക്കെ നന്നായി കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വട സോസ് കൂട്ടി കഴിക്കാനും വെറുതെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.